ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കൂൺ മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂൺ മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഈ ഒരു ടൈപ്പ് കൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ എല്ലാ ടൈമിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു മഷ്റൂമാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലുള്ള ഒരു സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ പീസസ് ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ കൂൺ വെച്ചിട്ട് 2 or 3 പീസസ് ആക്കിയിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു 4-5 പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഇത് കാണാം, ഒരു ബ്ലാക്ക് കളറിൽ. പക്ഷെ അത് ഹെൽത്തിയാണ്, നമുക്ക് കഴിക്കാൻ പറ്റിയത് തന്നെയാണ്. പിന്നെ അതിൻ്റെ മുകളിലൊരു വഴുവഴുപ്പുള്ളൊരു സ്കിൻ ഉണ്ടാവും, അതും കൂടെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ കൂണ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അപ്പോൾ ഞാൻ കൂൺ എപ്പോഴും ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. അപ്പോൾ ഇത് കുറച്ച് ഒരു 5 മിനിറ്റോളം ചൂടുവെള്ളത്തിലിട്ടിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഹോട്ട് വാട്ടർ ഒഴിച്ചു. ഇനി ഒരു 5 മിനിറ്റ്സ് ഇത് ചൂടുവെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള മസാലയ്ക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നത് കാരണം ഞാൻ പ്രഷർ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാനിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുക്കർ ചൂടായതിനു ശേഷം ഞാൻ ഇതിലേക്ക് ഒരല്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ അതിലേക്ക് അധികം മസാലയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ഇതുപോലെ സ്ക്വയർ ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിനു ശേഷം സവാള നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു അല്പം സോൾട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് വാടി കിട്ടും. സവാള ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു അല്പം കറി ലീവ്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി ലീവ്സ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. അതിൻ്റെ കൂടെ ചില്ലിയും കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളകും കൂടെ ചേർത്ത് അടിച്ചെടുത്തതാണിത്. ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ചമുളകൊന്ന് പോയിട്ട് വരട്ടെ. അപ്പോൾ അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമുളക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ മഷ്റൂം ഒക്കെ ഒന്നും കൂടെ ഒന്ന് ടാപ്പ് വാട്ടറിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയിട്ടൊന്ന് വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ടൊന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടികൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. കൂടുതലും മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലൊരു മസാല ആയി പോകും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ലൈറ്റ് ആയിട്ടുള്ള മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എരിവ് ഞാനൊരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനുള്ളത് ആയിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർക്കുന്നില്ല, ചില്ലി പൗഡർ ചേർക്കാവുന്നതാണ്. നെക്സ്റ്റ് ഇനി മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കാം. മഷ്റൂം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. പിന്നെ നമ്മൾ മഷ്റൂം വേവിക്കുമ്പോൾ അതിലേക്ക് അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല. കാരണം മഷ്റൂം ചൂടായി വരുമ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെ അത് വെന്ത് കിട്ടും. പിന്നെ ഞാനിപ്പോൾ പ്രഷർ കുക്കർ ആയത് കാരണം അതിൽ അടി പിടിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല അതിൽ നന്നായിട്ടൊന്ന്. പിന്നെ മഷ്റൂമിന്റെ ബെനിഫിറ്റ്സ് പറയുകയാണെങ്കിൽ മഷ്റൂം ഒരുപാട് റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ ഡി ആയാലും ബി ആയാലും ഒക്കെ മഷ്റൂമിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇടയ്ക്കെങ്കിലും വൺസ് ഇൻ എ വീക്ക് അല്ലെങ്കിൽ ട്വൈസ് ഇൻ എ വീക്കെങ്കിലും മഷ്റൂം നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മഷ്റൂം എപ്പോഴെങ്കിലുമൊക്കെ വൺസ് ഇൻ എ ഇയർ ഒക്കെ നമുക്ക് തൊടിയുന്ന പറമ്പിലൊക്കെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഫുൾ ടൈം നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ മഷ്റൂം അവൈലബിൾ ആണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് ഈ മഷ്റൂം ഒക്കെ ഒന്ന് കഴിച്ചു നോക്കുക. പിന്നെ ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഷ്റൂമിലേക്ക് ഒരു അല്പം സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉള്ളി വാട്ടിയപ്പോൾ സവാള ചേർത്ത് കൊടുത്തപ്പോൾ സോൾട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മഷ്റൂമിലേക്കുള്ള കുറച്ചും കൂടെ സാൾട്ട് ഒന്ന് ഒരു ടീസ്പൂണോളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇതിനൊരു 3-4 വിസിൽ മതി. മഷ്റൂമിന് അധികം വേവില്ല. അപ്പോൾ നമുക്കൊരു 3-4 വിസിൽ കഴിഞ്ഞാൽ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ 4 വിസിൽ വന്നിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഡിന്നറിന്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. മാത്രമല്ല ഊണിലേക്കും നമ്മുടെ ഊണിലേക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാല കറിയാണ്. ഞാനിപ്പോൾ ഡിന്നറിലേക്കാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് അല്പം കൊറിയാണ്ടർ ലീവ്സ് അല്ലെങ്കിൽ നമ്മുടെ മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കുബൂസിന്റെ കൂടെ ചപ്പാത്തിന്റെ കൂടെയൊക്കെ ഡിന്നർ കഴിക്കാൻ പറ്റിയ നല്ലൊരു മസാലയാണ്. പിന്നെ ഡിന്നറിനൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു ലൈറ്റ് ആയിട്ടുള്ള മസാലയിൽ പ്രിഫർ ചെയ്യും. അതുകൊണ്ടാണ് ഞാനൊരു ലൈറ്റ് മസാല പ്രിഫർ ചെയ്തത്. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. പിന്നെ ഇത് അധികം സ്പൈസി അല്ലാത്ത കാരണം നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മഷ്റൂം കൊടുക്കണം, കാരണം അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു മഷ്റൂം. അപ്പോൾ ഇത് നമ്മുടെ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ റെസിപ്പീസിനായിട്ട് ഈ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.